നിങ്ങക്ക് ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ല. അതാ എന്താ മനസ്സിലായിട്ടില്ല പറഞ്ഞു. എന്റെ ഈ ബോഡി ഒക്കെ കണ്ടിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലെന്ന്? നീ ഞാൻ കൊച്ചാണെന്ന് അറിഞ്ഞെന്റെ മോൻ തന്നെ അല്ലയോ. പിന്നെ നീ എന്ത് ബോഡിയാ? നിങ്ങളെ എഴുന്നേറ്റ് പോടാ, കഞ്ഞിക്കരത്തിലെങ്ങാനും പോയി തലയിടും. നിന്നെ കൊണ്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ ഗേറ്റിന്റെ അടുത്തില്ലേ ഭയങ്കര സ്മെല്ല്. ശരിയാ, എനിക്ക് തോന്നി നേരത്തെ അങ്ങനെ ഒരു താറ്റം മറന്നു പോയതാ ഞാൻ പറയാനായിട്ട്. ജെലി ഏതാണ്ട് ചത്ത് കിടക്കുന്നുണ്ടോ ഒന്ന് പോയി നോക്കിയടി. എവിടെയാടി കാണിച്ചു? മമ്മി ശരിക്കും പോലീസിൽ കയറേണ്ടതായിരുന്നു കേട്ടോ. പട്ടി എന്ന് വിളിക്കുന്നോടി പട്ടി. അവിടെയാ ഞാൻ കണ്ടുപിടിച്ചോളാ കേട്ടോ, എന്റെ കൂടെ നടന്നാ മതി. അല്ലും ഇതും പിടിച്ചോണ്ട് എങ്ങോട്ട് പോവാ? അച്ഛമ്മ കാണിച്ച വേറെ കലിപ്പോ ഇത് അവിടെ എങ്ങാനും വീട് കാണിക്കട്ടെ. വേണ്ട പൊന്നോ, അല്ലടാ എന്നാലും ഇത് ആരെ
കണ്ടിട്ട് സംശയിക്കാൻ എന്തിരിക്കുന്നു മമ്മി, അത് ഡാഡി തന്നെ. ഡാഡി മാത്രമായിരിക്കില്ല, കൂട്ടുകാരനും ഉണ്ടാവും. വരട്ടെ, ശരിയാക്കുന്നുണ്ട്. ഇത് പിടിച്ചോണ്ടിരിക്കാതെ നീ കൊടുക്കളാ. എന്നാലും മമ്മി, മമ്മി എങ്ങനെ ഇങ്ങനെ വണം പിടിക്കുന്നേ? നിന്റെ ഡാഡിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-20 വർഷമായില്ലേ മക്കളെ, എന്നും രാത്രിയിൽ മണം പിടിച്ച് മണം പിടിച്ച്. ഇപ്പൊ മണം അടിച്ചു കഴിഞ്ഞാൽ ഏതാ ബ്രാൻഡ് എന്ന് വരെ ഞാൻ പറയും. സത്യം, നിന്റെ മമ്മി ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണ്ടേ? ഇത് ഇവിടെ കിടന്ന കൂടുതൽ നേരത്തെ ഉള്ളു. ഇപ്പൊ എന്തു ചെയ്യുന്നേ മമ്മി? അതെടുത്ത് നമുക്ക് അപ്പുറത്തെ പറമ്പ് ഇട്ടാലോ. അയ്യടാ, ഇവിടുത്തെ പറമ്പിൽ എങ്ങനെ കുഴിച്ചിടാത്? അല്ലോ, എന്റെ പറമ്പിൽ കളയാൻ പോവാ. അയ്യോ, മമ്മി ഡാഡി ഓണത്തിനുള്ള പൂ പറിക്കുവാണോ? ഓണമായോ? നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. എന്തോ ഒരു വല്ലാത്ത നാറ്റം. നിങ്ങളാ മണമടിച്ച് ഇവിടെ നിക്കുകയാണോ? എന്തേ എലിയുടെ മണമടിച്ചാൽ എലിപ്പനി ഉണ്ടാകും. അകത്തോട്ട് പോവാം. അഥവാ അങ്ങയുടെ പുത്രിക്കൊരു ധനുർധരനെയാണ് ആവശ്യമെങ്കിൽ അതിന് പകരം മറ്റു രാജാക്കന്മാരെ വിളിച്ചു വരുത്തി എന്തിനാണ് അങ്ങ് അപമാനിച്ചത്? എലി തന്നെയായിരുന്നു കേടാ. ഓ, അത് എലിയൊന്നും അല്ലായിരുന്നു അമ്മേ, വേസ്റ്റ് ആയിരുന്നു. കൂടെ ഒരു മദ്യക്കുപ്പി ഒഴിഞ്ഞത്. എന്നിട്ട് എലിയാണെന്നാണല്ലോ നീ ഞങ്ങളോട് പറഞ്ഞത്? എന്നാലല്ലേ നിങ്ങൾ രണ്ടുപേരും ഇതിനകത്തോട്ട് എത്തിപ്പെടുള്ളൂ, അല്ലെങ്കിൽ ആ ഗേറ്റിന്റെ അവിടെ പോകത്തില്ലായിരുന്നോ? അതെന്തിനോ നീ എന്തിനാ ഞങ്ങളെ നോക്കി പറയുന്നത്? അതും ഒരു മൊനവച്ച വർത്താനം. സത്യമായിട്ട് അമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇന്നലെ എന്ന് പറഞ്ഞ ദിവസത്തിൽ ഞങ്ങൾ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. നാടകത്തിന് പോകാൻ പറഞ്ഞ രണ്ടു മണി ഇറങ്ങി പോയതല്ലേ? എപ്പോഴാണ് 1:30 സത്യം പറയണം. ഞാൻ വന്ന് കേറിയപ്പോ എനിക്ക് മണം ഉണ്ടായിരുന്നോ? ഞാൻ ഉറക്കപ്പിച്ചിലാക്ക, അത് ഓർന്നു വന്നേ. എനിക്ക് മണത്തിന്റെ ഓർമ്മ. അല്ല, സാധാരണ നീ മണത്ത് നോക്കാറില്ലല്ലോ. ആ, ഇന്നലെ മണത്ത് നോക്കാൻ പറ്റിയില്ല. നിങ്ങൾ രണ്ടുപേരും നാടകവും കണ്ടിട്ടില്ല, നൃത്തവും കണ്ടിട്ടില്ല, കള്ള കുടിക്കാൻ പോയി. എന്തോ പറയാനേ, ഞങ്ങളല്ലേ അത് ചെയ്ത്? ഞങ്ങൾ ചെയ്താണ് ഞങ്ങൾ ചെയ്തെന്ന് പറയും. സത്യമാണേ? സത്യം. ഉറപ്പാണേ? ഉറപ്പ്. ഞങ്ങളല്ല. ഞങ്ങളല്ല. സത്യം. ആരായിരിക്കും അപ്പൊ ഇത് കൊണ്ടുവന്നിട്ടത്? അമ്മേ, അങ്ങനെ കുറെ ഞരമ്പ് രോഗികളുണ്ട്. ഈ വീട്ടിലെ വേസ്റ്റ് കംപ്ലീറ്റ് കൊണ്ട് വെല്ലവന്റെ പറമ്പിലേക്ക് തട്ടുക. ഇവൻ ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ഇവന്റെ പരിപാടി. അത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ആരാണ് ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിടുന്നതെന്ന് കണ്ടുപിടിക്കുന്നവർക്ക് ഞാൻ 2,000 രൂപ കൊടുക്കാം. 2,000 രൂപ ആരാന്ന് വെച്ചാ കണ്ടുപിടിക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവനെ കണ്ടുപിടിച്ചിരിക്കും. കണ്ടുപിടിക്കും. 2,000 രൂപ തരാം. എന്നാ വാ, നമുക്ക് അത് തന്നെ വിലക്കടാ. വാ. ആ 2,000 രൂപയില് 1,000 രൂപ അഡ്വാൻസ് ആയിട്ട് വരും. ഒമ്പതരയായി, നല്ല ഉറക്ക പറ്റി മാറി കിടന്നാലോ? അയ്യോ, അത് വേണ്ട. അമ്മയും കണ്ടി പറഞ്ഞാ പ്രശ്നമാണ്. അവരൊക്കെ നല്ല ഉറക്കവാ. അഥവാ ചോദിക്കുവാണെങ്കിൽ വെളുക്കുന്നേരം വരെ നമ്മൾ ഇവിടെയായിരുന്നു, ഇപ്പൊ അങ്ങ് മാറി കിടന്നേ ഉള്ളു പറയാം. അയ്യോ, അതും അതിനെന്താ കുഴപ്പം? വേണോ? പിന്നെ എനിക്കും ഭയങ്കര ഉറക്കം വരുന്നു. അപ്പാ, ഒച്ച വെക്കാതെ ചേച്ചിനെ വെളുപ്പിനെ ഇങ്ങോട്ട് കവിക്ക് വരാൻ പറ്റിയോ? കവി കാത്തിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയമ്മേ. ഒറ്റ മറ്റം വേസ്റ്റ് ഇടാൻ വന്നില്ല.
ഒറ്റ മനുഷ്യൻ വേസ്റ്റ് ഇടാൻ വന്നില്ല. ഇന്നലെ 9:55 വരെ ഞങ്ങൾ ഉറക്കമൊളിച്ച് കാത്തിരുന്നു. അതുവരെ ഒരു മനുഷ്യൻ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നതേ യോമാര് പകലാകൊണ്ട് ഈ സാധനം തട്ടുന്നു. കാപ്പി കിട്ടുമോ ചേച്ചി? ഒരു ഗ്ലാസ് കാപ്പി കിട്ടുമോ? നമുക്കൊന്ന് കുളിച്ചിട്ടേ എന്തെങ്കിലും നല്ലപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇനിയും വന്ന് നമുക്ക് കാത്തിരിക്കാം. പകലിരിക്കാം. അതെ, രാത്രി നോക്കുന്നതിന് തുക കൂട്ടണം. കാര്യം നമ്മൾ ഉറക്കടിച്ചിരിക്കുന്നതാണ്. പകല് 2000 ഒക്കെ, രാത്രി 3000 രൂപ തരാൻ പറഞ്ഞു. 3000 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒന്നുമില്ല. നേരത്തെ വൈരാഗം തീർത്തല്ലേ കൈ കിട്ട അടിച്ചെ? എവിടെ ആണ്? അല്ല, വൈരാഗം തീർത്ത. അയ്യോ അല്ല, പോയി നാനു പറഞ്ഞോടെ കഴിച്ചു. ആരാടാ വേസ്റ്റ് എടുത്തേ? അത് പട്ടിയാന്ന്. ഒരു എല്ലും കഷ്ണം കൊണ്ട് പോകും. അതെ, ഈ ഇരിപ്പ് ഇവിടെ ഇരുന്നിട്ട് ഒരു രക്ഷയില്ല. നമുക്കേ ഒന്ന് ഇറങ്ങി പുറത്തേക്ക് നിന്നല്ലോ. ഞാനേ വേറൊരു ഐഡിയ പറഞ്ഞല്ലേ, നമുക്കേ വേറെ ഒരുത്തനെ പിടിച്ച് ജാക്കറ്റ് ചെയ്യും, അവനെ കൊണ്ടാ കാണിച്ചിട്ട് 2000 വാങ്ങിക്കാം. അല്ല, അപ്പൊ ഒരുത്തം വരൂ. ആരെല്ലാം ഒരുത്തനെ കൊണ്ട 500 രൂപ കൊടുത്തേക്കാന്ന് പറയുന്നു. 500 രൂപ അവന് കൊടുക്കുക. ഓട്ടെ, 1500 നമുക്ക് 750 വെച്ചെടുക്കാൻ മേലേ. അങ്ങനെ ചാക്കിട്ട് നോക്കിയല്ലോ. അത് നോക്കാം. അതാ ട്രിക്ക്. അല്ലാതെ ഇപ്പൊ ആളെ കിട്ടിട്ട് കൊണ്ടാന്ന് പറഞ്ഞാ നടക്കത്തില്ല. നടക്കത്തില്ല. നമുക്കേ ഇച്ചിരി നേരം ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഒരുത്തം വരുന്നുണ്ടോ? എൻ്റെ കയ്യിലാണ് കവർ കുത്തിയത്. ഒരു കാരണവശാൽ വേസ്റ്റിൻ്റെ കാര്യം പറയരുത് കേട്ടോ. വേറെ എന്തെങ്കിലും കള്ളക്കഥ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മിണ്ടാതെ നിന്നച്ചാൽ മതി. 500 രൂപ കൊടുക്കാമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞോളാം. അവനെ വീഴ്ത്തണം. ഫ്രോഡ് ലുക്ക്. നമ്മളെയാ ഇവിടെ അനിയ കേട്ടോ, അടുപ്പേര്. അല്ല, ഒന്നുമില്ല. എവിടെ കണ്ട പരിചയം പോലെ. അല്ല, സുഖമായിട്ടൊക്കെ കഴിയുന്നല്ലോ. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണേ. ഒരു 500 രൂപ കിട്ടിയാൽ ബുദ്ധിമുട്ടുണ്ടാവുമോ നമുക്ക്? 500 രൂപ എങ്ങനെ? അല്ല, 500 രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വെറുതെ ചുമ്മാ. എന്ത് ബുദ്ധിമുട്ട്? അങ്ങനെ അല്ല, പെട്ടെന്ന് തരാൻ പറ്റിയല്ല. അതിന് എന്താ സംഭവം എന്താണെന്ന് വെച്ചാല്, ചെറിയ പണി, കുഞ്ഞൊരു പണി. ഞങ്ങളോട് ഒന്ന് വരണ്ട വരും. അതല്ല, സത്യമായിട്ടല്ല, ഇത് എന്റെ വീടാ. വീട്ടിലോട്ട് ഒന്ന് കേറി ഒരു 5 മിനിറ്റ് ഒന്ന് കാണുക, പോരുക, അത്രേ ഉള്ളൂ. അമ്മയെ കണ്ട 500 രൂപ അമ്മയെന്ന് പറഞ്ഞേ. ഞാൻ പറയാം, ഈ പുള്ളിക്കാരൻ അമ്മയെ ജ്യോതിഷമായിട്ട് ചെറിയ എന്താ നാളെന്ന് പറഞ്ഞു. അശ്വതി പറഞ്ഞേ കാർത്തിക മകയീരം പുണർന്നം പുണർന്നം ചേരും. അങ്ങനെ പെട്ടെന്ന് തരികയില്ല. അമ്മയെ ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു 500 രൂപ വാങ്ങിക്കുന്നു പോകും. ഒരാൾക്കേ ഉള്ളൂ. അമ്മയടുത്തേക്ക് ചെല്ലുക. അപ്പൊ അമ്മ ചോദിക്കും, നിങ്ങളാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കും. ഏത് അല്ല, അത് അത് വേറെ കാര്യം എന്ന് പറഞ്ഞാലേ, ഈ അമ്മയ്ക്ക് ഇതുപോലെ ഈ പുണർന്ന നാളുകാര് പിച്ചക്കാർക്ക് ആഹാരം കൊടുക്കുന്നത് അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. അമ്മയോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാ. നിങ്ങള് സുഹൃത്ത, നിങ്ങള് പറയണ്ട, ഞങ്ങള് പറഞ്ഞോളാ. അമ്മ ചോദിക്കും ഇത്. അമ്മ നിങ്ങളാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോ, ഞാനാണ് ചെയ്തത്, അറിയാതെ ചെയ്തു പോയ അമ്മ പൊറുക്കണം. അതെ, 500 കിട്ടുമ്പോ ഒരെണ്ണം വാങ്ങിക്കണം കേട്ടോ. ഞാനാ കമ്പനി കൂടണ്ടേ? ഞങ്ങൾ കുടിക്കില്ല. ഞങ്ങൾ കുടിക്കുന്നേ. ഞങ്ങൾ കുടിക്കും. ഞാൻ എനിക്ക് ഇടുന്ന കാശിന്ന് ഇങ്ങനെയല്ലേ ബന്ധങ്ങൾ ഉണ്ടാകും. ബന്ധങ്ങൾ ഉണ്ടാകുന്നതും കാര്യങ്ങളും ഒക്കെ മനസ്സിലായി. അല്ല അതെ അതെ, എന്നാ വാങ്ങിക്കണ്ടോ വരുത്തില്ലയോ?
നിങ്ങൾ വെറുതെ 500 രൂപയ്ക്ക് കള്ളു വാങ്ങിക്കണം എന്ന് പറഞ്ഞത് അതില്ലേ പറഞ്ഞത്? ഞാനാ വെറുതെ കിട്ടുവാ നമുക്ക് 200 രൂപ അടിക്കാമല്ലോ എന്ന് പറഞ്ഞു പോയത്. എന്റെ അടുത്ത് അങ്ങനെ പറയണ്ട. അപ്പൊ നീയാണ് ആളല്ലേ? എന്നാന്നോ ഇങ്ങോട്ട് വാടാ. നീ വേസ്റ്റ് ഇട്ടു പോ. നിന്റെ മറ്റേ പറമ്പ ഉണ്ടത് ഇത് എന്റെ വീടാണ്. കൊറേ ദിവസം കൊണ്ട് എന്നെ നോക്കുന്നത്. ഞാൻ ഇനി ഇടും. ഇടുന്നു ഇനി ഇടുന്നു. കൊറേ കുട്ടി നോക്കി അടിയാ. ഇനി ഞങ്ങൾ നോക്കിക്കോളാം. ഇനി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. എടാ മോനെ, ഇവനെയും കൊണ്ട് അച്ഛമ്മയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഞാൻ പറയും ഇവനെ ഇടിച്ചതും പിടിച്ചതും ഒക്കെ ഞങ്ങളാന്ന്. മോനെതിരഭിപ്രായം ഒന്നും പറയരുത്. ഒരു 2000 രൂപയുടെ കാര്യമാണ്. ഒരു മോനെന്ന നിലയിൽ നീ അതെങ്കിലും ഇട അടുക്കി ചെയ്തു തരണം കേട്ടോ. അമ്മേ, അമ്മയ്ക്ക് ഞങ്ങൾ നൽകിയ വാക്ക് പാലിച്ചു കേട്ടോ. വേസ്റ്റ് ഇടുന്നവനെ കൈയോടെ പിടിച്ചു. അയ്യോ, ഇത്രയും ഇടി കൂടിയിട്ട് നിന്റെ ദേഹ താഴെ പോയില്ലയോടാ. ഇതൊക്കെ ഒരു ബാലൻസ് അല്ലേ അമ്മേ? ഞാനോ വേസ്റ്റ് ഇട്ടേ? എന്താ തല്ലാൻ മരുന്നേ? അല്ല, ഞാൻ ഇട്ടേ. ഒരെണ്ണം കൊടുറ ആവശ്യത്തിനുള്ള കൊടുത്തിട്ടുണ്ടോ? ഇനി വേണോ? ഞാൻ കൊടുക്കാമേ. എന്തിനാണോ ഈ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയി വല്ലോന്റെ വളപ്പിലൊക്കെ ഇടുന്നേ? നല്ല തണ്ട് തടി ഉണ്ടല്ലോ, ഇയാടെ വളപ്പിൽ തന്നെ അങ്ങ് കുഴിച്ചിട്ടൂടായോ? എന്തിനേ വല്ലവരും ഒക്കെ ഉപദ്രവിക്കുന്നേ? മേലിനിത് അവർന്ന് കെത്ത് കേട്ടോ. ആ പൊക്കോ. അയ്യോ അമ്മേ, അങ്ങനെ വിട്ടാ പറ്റത്തില്ല. പിന്നെ പോലീസ് പോലീസിലൊന്നും ഏൽപ്പിക്കണ്ട. ഒരു പ്രാവശ്യം അങ്ങ് ക്ഷമിക്കാം പൊക്കോ. അവനെ അന്നേരത്തെ ദേഷ്യത്തിന് ഞങ്ങൾ രണ്ടും ഭാര്യ വരച്ചിട്ട് ഇടിച്ചതാ. അതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. എല്ലാം വിട്ട് കളഞ്ഞേ. അങ്ങനെയൊന്നും ചെയ്യത്തില്ല പൊക്കോ. ഇനിയിപ്പം അമ്മ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. അതെ അതെ, ഞാൻ പറഞ്ഞത് ശരി. മക്കളെ, അമ്മയുടെ അടുക്കളത്തിൽ നിന്ന് ഒരു 2000 രൂപ. അവസാനം ഉണ്ടല്ലോ അമ്മേ, അവന്റെ കഴുത്തിങ്ങോട്ട് ഞെരിച്ചെന്റെ കക്ഷത്ത് വെച്ചിട്ട് അവന്റെ കൂമ്പിന് 4 ഇഞ്ച്. ഇതിനുശേഷം ഞാനും വെച്ചായിരുന്നു. അല്ല, നല്ല ഏരിയ ഉള്ള ഒരാളാണല്ലോ, നമുക്ക് എവിടെ വേണേലും ഇടിക്കാല്ലോ. വേസ്റ്റ് ഇട്ടവനെ പിടിച്ചതിന് ഞാൻ പറഞ്ഞ 2000 രൂപ. മക്കളെ, നീ എന്തിയോ പിടിച്ചത്? നിങ്ങള് വേസ്റ്റ് ഇട്ടവനെ പിടിച്ചതൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടായിരുന്നു. കണ്ടു, എല്ലാം കണ്ടു. അല്ല, ക്ഷീണം കാണുമല്ലയോ. വെള്ളം തിളപ്പിച്ചേരാ ബാ. നീ അക്കല്ല, നീ എന്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കൊടുക്കും. മക്കളെ, നീ ഇതിന് മുഴുവൻ വേടിപ്പടം വാങ്ങിച്ചുകൊണ്ടോ, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. കേറിപ്പോടാ, കേറിപ്പോടാ.